സോ ഫ്രണ്ട്സ്, ആദ്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് ഒരു സിമ്പിൾ ട്രിക്കാണ് ഞാൻ പഠിപ്പിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, എൻ്റെ കയ്യിൽ ഒരു സാധാരണ ടവലാണ് എൻ്റെ കയ്യിലുള്ളത്. അതിൻ്റെ അപ്പുറത്തെ വശത്തൊന്നുമില്ല, കണ്ടോ? അപ്പോൾ ഇത് സാധാ ആരുടെ നിന്നും ഒരു ടവൽ മേടിക്കുക, എന്നിട്ട് നമ്മൾക്ക് അപ്പുറത്തും ഇപ്പുറത്തെ വശം കാണിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ 1 2 3 എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്തുനിന്നൊരു പേന വരുന്ന കാണാൻ സാധിക്കും. അപ്പോൾ ഇത് വളരെ സിമ്പിളായ ഒരു ട്രിക്കാണ്. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ മനസ്സിലായി കാണാം, എന്നാലും ഞാൻ എൻ്റെ സീക്രട്ട് എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. ഓക്കെ ഗൈസ്, ഇതിന്റെ സീക്രട്ട് എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. ഇത് കൊച്ചുകുട്ടികൾക്ക് തുടങ്ങി ആർക്ക് വേണമെങ്കിലും ചെയ്യാം, പക്ഷെ അത് പെർഫെക്റ്റ് ആയിട്ട് ഇത് തന്നെ നല്ല ആരെ വേണേലും ഞെട്ടിക്കാവുന്ന ട്രിക്കാണ്. അപ്പോൾ ഇതിനായിട്ട് ആവശ്യം ആദ്യമായിട്ടൊരു പേനയാണ് നമുക്ക്. അപ്പോൾ ഈ പേന എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ വെക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ കൈയുടെ ഇടയ്ക്കാണ്, മനസ്സിലായി? ഇങ്ങനെ വെക്കുക കയ്യിൽ. ഓക്കെ, പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുകയാണെങ്കിൽ ഈ ടവൽ നമ്മൾ നേരെ പിടിക്കാം. നമുക്ക് കുറച്ചുകൂടെ സ്കില്ലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കയ്യിലൊക്കെ ഒളിപ്പിച്ച് വെച്ച് പിന്നെ ഇവിടേക്ക് ആരോ രണ്ട് വെക്കാം. അത് നമ്മുടെ സ്കില്ലനുസരിച്ചിരിക്കും. അപ്പം നമ്മൾ ആദ്യം ടവൽ ഇങ്ങനെ കാണിച്ചു കൊടുക്കുക. ഈ ഇത് കവറപ്പ് ചെയ്യുന്ന രീതിയിൽ വേണം ഈ ടവൽ പിടിക്കണം, അവരുടെ ഐ ലെവലിന് മുകളിൽ വേണം പിടിക്കണം. അപ്പോൾ നമ്മൾ അവരുടെ പെർസ്പെക്റ്റീവിൽ നിന്ന് മിററിൻ്റെ മുമ്പിൽ പ്രാക്ടീസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ കുറച്ച് നന്നായിട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ നേരെ പിടിക്കുക, അത് കഴിഞ്ഞിട്ട് കൈ രണ്ടും കാണിച്ചു കൊടുക്കുക. സ്ലീവ് ഇടാത്താണ് കുറച്ചുകൂടെ നല്ലത്, അപ്പോൾ കുറച്ചുകൂടെ ബിലീവബിൾ ആയിരിക്കും. അപ്പോൾ ഇത് നമ്മൾ അപ്പുറത്തെ വശം കാണിച്ചു കൊടുക്കുക എന്ന് പറയാം. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ അപ്പുറത്തെ വശം കാണിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്തെങ്കിലും കാരണം പറയാം, അതായത് ഇത് നമുക്ക് ആരുടെ നിന്നും മേടിക്കാം, അങ്ങനെ എന്തെങ്കിലും നമുക്ക് സംസാരിച്ച് ജസ്റ്റ് കാഷ്വലായിട്ട് സംസാരിക്കുക. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പിന്നെ പ്രാവശ്യം തിരിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നത് പറയുകയാണെങ്കിൽ ഈ ഭാഗം കൊണ്ട് പേന പിടിക്കുകയാണ് കയ്യിൽ, ഈ എഡ്ജ് വെച്ച് പിടിക്കുകയാണ്. എന്നിട്ട് നേരെ ചെയ്യുന്നത് നിങ്ങൾക്ക് ഈ സൈഡിൽ നിന്ന് എന്താ പറയുക, നമ്മൾ ടവല് ആദ്യത്തെ പ്രാവശ്യം ഇങ്ങനെ കൊണ്ടുവരും, രണ്ടാമത്തെ പ്രാവശ്യം വരുമ്പോൾ ഈ സൈഡിൽ നമ്മൾ പേന ക്ലിപ്പ് ചെയ്ത് പിടിക്കുക ടവലായിട്ട്. പിന്നെ നമ്മൾ അപ്പോൾ പേന അതിൻ്റെ തൊട്ട് പുറകിൽ വന്നേക്കാം. ഇനി നമ്മൾ ചെയ്യുന്നത് പറയുകയാണെങ്കിൽ ഇത് കവർ ചെയ്യുക, എന്നിട്ട് റിവീൽ ചെയ്യുക. ഫ്രണ്ട്സ്, അടുത്തായിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നവരാണെങ്കിൽ ഈ കോയിനും അതുപോലെ തന്നെ ഈ ടവൽ ഉപയോഗിച്ച് ഒരു ട്രിക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എൻ്റെ കയ്യിലൊരു ടവൽ ഉണ്ട്, അതുപോലെ ഒരു രണ്ട് രൂപയുടെ കോയിൻ ഉണ്ട്. അപ്പോൾ ഞാൻ ഈ കോയിൻ എടുത്തിട്ട് ഈ ഹാൻഡ് കർച്ചീഫിൻ്റെ അകത്തേക്ക് വയ്ക്കുകയാണ്. അപ്പോൾ കുറച്ചൊരിക്കലും സംശയം ഉണ്ടാവും ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ടോ എന്നുള്ള കാര്യം. ഞാൻ കയ്യിലൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ടച്ച് ചെയ്ത് നോക്കാം അതിലുണ്ടോന്ന്. ഓക്കെ, അപ്പോൾ അതിൻ്റെ അകത്ത് തന്നെ ഉണ്ട്. പിന്നെ ഈ എൻസ് ഒക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കൂട്ടി പിടിച്ച് ഈ ഇതിൻ്റെ എൻ്റെ ഒക്കെ കൂട്ടി പിടിക്കും. അപ്പോൾ വേറൊരു വഴി കൂടെ ഇത് പുറത്തേക്ക് പോകത്തില്ല, എൻ്റെ കയ്യിലും ഇല്ല. നോക്കിക്കോ, ജസ്റ്റ് ഇങ്ങനെ പതുക്കെ ഈ കോയിൻ എൻ്റെ പുറത്തേക്ക് എടുത്തേക്കാണ്, കണ്ടോ? അതുപോലെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതിൽ ഹോൾസോ ഒന്നുമില്ല, നോർമൽ ഹാൻഡ് കർച്ചീഫാണ്. അപ്പം ഞാനിനി ഇതിൻ്റെ സീക്രട്ട് എന്താണെന്ന് നിങ്ങൾ പഠിപ്പിച്ച് തരാം. അപ്പോൾ നമുക്ക് സീക്രട്ടിലേക്ക് കിടക്കാം. ഫ്രണ്ട്സ്, ഇതിൻ്റെ സീക്രട്ട് എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. ഇത് ആർക്കും വേണേലും സിമ്പിളായിട്ട് പഠിച്ചെടുക്കാം. ഇതിന് വേണ്ടത് നമുക്കൊരു സാധാരണ കോയിൻ, അതുപോലെ ഒരു സാധാ ഒരു ടവലാണ്. ഇതിന് പ്രത്യേകിച്ച് ഇതൊന്നും വേണ്ട, ആരുടെ ഒന്നും ബോറോ ചെയ്ത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യാൻ ഒരു ട്രിക്കാണ്. അപ്പോൾ ഇത് പഠിച്ചിരിക്കുക, ടെക്നിക്ക് പഠിച്ചിരിക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ആദ്യം ഈ കോയിൻ എടുക്കുക. നമ്മൾ ചെയ്യേണ്ടത് രണ്ട് ജസ്റ്റ് ഈ താഴേക്ക് വെക്കുക. പിന്നെ അതിൻ്റെ അകത്ത് ചെയ്യണമെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഈ ലെയറ് ക്ലോത്ത് എടുത്ത് തന്നെ ഒന്ന് ജസ്റ്റ് കവർ ചെയ്ത് കൊടുക്കണം അതിൻ്റെ അകത്ത്, മനസ്സിലായോ? അപ്പോൾ എന്താ, നമ്മൾ ജസ്റ്റ് കുറച്ച് ക്ലോത്ത് എടുത്താൽ ജസ്റ്റ് കവർ ചെയ്ത് വെക്കുക, അതാണ് മെയിനായിട്ട് ചെയ്യണം. പിന്നെ നമ്മൾ ചെയ്യേണ്ട മൂന്ന് പറയുകയാണെങ്കിൽ നമ്മൾ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മൾ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടായാലും നമ്മൾ ഫ്രണ്ടിലേക്ക് ആക്കുക, അതായത് ഈ ബാക്കിലുള്ള ലെയറ് മുകളിലേക്ക് എടുത്തിടാം. അപ്പോൾ എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഇത് അകത്തുള്ള കോയിനാണ്, പക്ഷെ നമ്മൾ ഇത് ബാക്കിലെ ലെയർ എടുത്ത് പുറത്തേക്ക് ആക്കുമ്പോൾ ഈ കോയിൻ ശരിക്കും ഇപ്പോൾ പുറത്താണ് ഇരിക്കുന്നത്, കണ്ടോ? ഇപ്പോൾ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചെയ്യേണ്ടത് ഒന്നുകൂടെ കാണിച്ചു തരാം. അപ്പോൾ കവർ ചെയ്യുക, ഫസ്റ്റ് കോയിൻ എടുക്കുക, അകത്ത് വയ്ക്കുക, പിന്നെ അത് ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക, പിന്നെ നമ്മൾ ബാക്കിലെ ലെയറും പുറത്തേക്ക് ഇടുക. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ കോയിൻ ഇതിൻ്റെ പുറത്തിരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ബാക്ക് സൈഡിൽ നിന്ന് കാണത്തില്ല, ഏത് സൈഡിൽ നിന്ന് വേണമെങ്കിലും കാണിക്കാനായിട്ട് ഇരിക്കുക. അതുകൊണ്ട് നമുക്ക് ആർക്കും സീക്രട്ട് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മളിത് കവർ ചെയ്ത് വയ്ക്കുക, ഇനി എഡ്ജൊക്കെ പിടിക്കുക. ശരിക്കും പറഞ്ഞാൽ കോയിൻ പുറത്താണ്, ഇത് നമ്മൾ കുറച്ച് മാജിക്കലി മൂവ്മെൻറ്റ്സ് ഒക്കെ കാണിച്ചിട്ട് നമ്മൾ പതുക്കെ ഇങ്ങനെ തുറന്ന് പുറത്തേക്ക് എടുക്കുക, അതാണ് ഇതിൻ്റെ സീക്രട്ട്. അപ്പോൾ ഇത്
മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ ഒന്നുകൂടെ കണ്ട് മനസ്സിലാക്കി പ്രാക്ടീസ് ചെയ്ത് ബാക്കിയുള്ളവരെ കാണിച്ചു കൊടുക്കുക. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ഫൈനൽ ട്രിക്ക്. അതായത് ഇത് കുറേ പേരായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ട്രിക്ക്, ഞാൻ പഠിപ്പിച്ചു തരാമെന്നൊന്നും പറഞ്ഞിട്ടുണ്ടായി, പക്ഷെ പഠിപ്പിക്കാൻ പറ്റിയില്ല. ഇപ്പം ഞാൻ എന്തായാലും റിവീൽ ചെയ്ത് തരാൻ പോവാണ്. അപ്പം ഞാൻ ആദ്യം ഇത് എങ്ങനെ പെർഫോം ചെയ്യും, ഇതിൻ്റെ ഏറ്റവും സിമ്പിളായ മെത്തേഡ് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചു തരുന്നത്, രണ്ട് മെത്തേഡിൽ ചെയ്യാം, ഏറ്റവും സിമ്പിളസ്റ്റ് മെത്തേഡാണ് ഞാൻ പഠിപ്പിച്ചു തരുന്നത്. അപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കും എൻ്റെ കയ്യിലൊരു 200 രൂപയുടെ നോട്ടുണ്ട്. ഇത് ആരുടെയെന്നുണ്ടെങ്കിൽ നമുക്ക് ബോറോ ചെയ്യാവുന്ന ഒരു നോട്ടാണ്. അപ്പം പിന്നെ നമ്മുടെ കയ്യിലൊരു പേനയുണ്ട്, സാധാ പേനയാണ്. നമുക്ക് എഴുതി കാണിച്ചു കൊടുക്കാം, എഴുതി കാണിച്ചു കൊടുക്കാം. നോക്കിക്കോ, ഇനി എൻ്റെ പേന കയ്യിലെടുത്തു. 1, 2, 3 എന്ന് പറഞ്ഞ് ഇതിൽ സ്റ്റാബ് ചെയ്ത് കഴിയുമ്പോൾ കാണാൻ സാധിക്കും ഈ പേന കംപ്ലീറ്റ് ആയിട്ട് ഈ നോട്ടിൽ കൂടെ പെനിട്രേറ്റ് ചെയ്ത് പോയിരിക്കുന്ന കാണാൻ സാധിക്കും. അപ്പോൾ ഇത് അപ്പുറം സൈഡിൽ കൂടെ വന്നേക്കാണ്. ഇനി നോക്കിക്കോ, 1, 2, 3 എന്ന് പറയുമ്പോൾ ഇത് കീറിയിട്ടുണ്ടാവും, പക്ഷെ കീറിയിട്ടില്ല. അപ്പോൾ ഇതാണ് മാജിക്. അപ്പോൾ ഇതിൻ്റെ സീക്രട്ട് ഞാൻ പഠിപ്പിച്ചു തരാം, വളരെ സിമ്പിളാണ് ഫ്രണ്ട്സ്. ഇതിൻ്റെ സീക്രട്ട് എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്, പക്ഷെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഇത് അത്യാവശ്യം പ്രാക്ടീസ് ചെയ്ത് മാത്രം ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്താ പറയുക, ഇതിൻ്റെ ഈ നോട്ടിലൊന്നും ഒരു ട്രിക്കും ഇല്ല, ഇത് നമുക്ക് ആരുടെ നിന്ന് വേണം ബോറോ ചെയ്യാവുന്ന ഒരു നോട്ടാണ്. അപ്പം ഞാൻ പറഞ്ഞ പോലെ, അപ്പം ഈ പേനയിലാണ് അതിൻ്റെ മെയിൻ സീക്രട്ട്. അതായത് ഇതൊരു ഗിമിക്ഡ് പേനയാണ്, അതായത് നമുക്ക് ഇത് അല്ല ഒരു നമുക്ക് ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാം, പക്ഷെ അത് ഉണ്ടാക്കിയാൽ പറ്റാവില്ല. നമ്മൾ ഒരു ഗിമിക്കാണ്, നമുക്ക് മേടിക്കാൻ കിട്ടുന്ന ഒരു ഗിമിക്കാണ്. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു 2 പീസാണ്, ഇത് മാഗ്നറ്റിക് ആണ്, കണ്ടോ, ഇത് മാഗ്നറ്റിക് ആണ്. അപ്പോൾ അതാണ് അതിൻ്റെ മെയിൻ സീക്രട്ട്. അപ്പോൾ ഇനി ഇത് പെർഫോം ചെയ്യുന്ന എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം പിന്നെ ഈ ഗിമിക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ ഒരു ലിങ്ക് കൊടുത്തേക്കാം, അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് തന്നെ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റാവുന്നതാണ്. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ എന്നെ കോണ്ടാക്ട് ചെയ്താൽ ഞാൻ അതിനുള്ള എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്ത് തരാം. അപ്പോൾ നമുക്കിനി ഇത് ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇത് കാണിച്ചു കൊടുക്കുക, എല്ലാവരും കാണിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട മൂന്ന് പറയുകയാണെങ്കിൽ, ഇത് സ്റ്റീൽ ചെയ്യലാണ്, ഇത് 2 സെപ്പറേറ്റ് പാർട്ടാണല്ലോ. അപ്പോൾ ഈ നോട്ട് ഫസ്റ്റ് കയ്യിൽ പിടിക്കുക, അതിനുശേഷം നമ്മൾ ഈ താഴത്തെ ഭാഗം നമ്മൾ സ്റ്റീൽ ചെയ്യുക കൈ വെച്ച്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ മൂവ് വെച്ചിട്ട് നമ്മുടെ ഇത് കാണിച്ചു കൊടുക്കുക. അപ്പോൾ അവിടെ ഉണ്ടെന്ന് എല്ലാവരും വിചാരിച്ചോളൂ. അപ്പോൾ പിന്നെ നമ്മൾ 1, 2, 3 സ്റ്റാബ് ചെയ്യുമ്പോൾ നേരെ ഇത് സ്റ്റിക്കാവും, എൻ്റെ പുറകിലൊന്ന് മാഗ്നറ്റിക് ആയിട്ട് സ്റ്റിക്കാവുന്നതാണ്. അപ്പോൾ പിന്നെ നമ്മൾ ഒന്നല്ലെങ്കിൽ നമുക്ക് ഇനി നമുക്ക് ആരോ കാണിച്ചു കൊടുക്കാം, നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് അല്ലെങ്കിൽ ഇത് കവറപ്പ് ചെയ്തിട്ട് ഇങ്ങനെ പതുക്കെ കാണിച്ചു കൊടുക്കാം. അപ്പോൾ നോക്കുമ്പോൾ എന്താ, ഒന്നും സംഭവിച്ചിട്ടില്ല. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. സോ സ്റ്റേ ട്യൂൺഡ്, ബൈ ബൈ.